हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रणाम। हरे വേണം വേണം വരാൻ കഴിച്ചിട്ട് പോയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 10, 10ാമത്തെ ദിവസം, 10ാമത്തെ അധ്യായം വിഭൂതി യോഗം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് ഈ അധ്യായത്തില് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ. അതിനു മുന്നേ നമ്മള് ഇന്നലെ 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ കുറെ കാര്യങ്ങൾ കണ്ടു അല്ലെ. എന്തൊക്കെയാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറഞ്ഞത്. സേവനത്തെ കുറിച്ചാണ് ഇന്നലത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. നമുക്ക് എന്തൊക്കെയാ പറഞ്ഞത്? നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ധർമ്മത്തിന്റെ പരിപൂർണതയാണ് പ്രത്യക്ഷത്തിൽ തന്നെ പറയുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. പ്രത്യക്ഷത്തിൽ തന്നെ അല്ലെ, പ്രത്യക്ഷാവഗമം ധർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? അതിന്റെ ഫലം കാണാനായിട്ട് സാധിക്കും നമ്മൾ കണ്ടു. പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, പവിത്രമാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമാണ്, ശാശ്വതമാണ്, ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്, സാധിക്കുന്നതാണ്. അപ്പൊ ധർമ്മത്തിന്റെ പരിപൂർണതയാണല്ലോ നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാനെ സേവനം ചെയ്യാൻ. ഭഗവാനെ സേവനം ചെയ്യുന്നതാണ് നമ്മുടെ പരമമായ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. 2 ശക്തികളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭൗതിക പ്രകൃതി, ശക്തിയും ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. ബഹിരംഗ ദുർഗാദേവി, അന്തരംഗ ശക്തി ആന്തരിക ശക്തിയും രാധാറാണി. എന്ന് വെച്ചാൽ മഹാമായയും യോഗമായും. പിന്നെ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ട വിധം പറഞ്ഞു. വ്യാമോഹം നിശ്ചയദാർഢ്യത്തോട് പ്രയത്നിക്കും, എന്ത് ചെയ്താലും അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. തരത്തിലുള്ളവരെ ഭഗവാൻ പറഞ്ഞു. വ്യാമോഹം ബാധിക്കാത്തവരെയും ബാധിച്ചവരെയും കുറിച്ച് പറഞ്ഞു അല്ലെ. 2 തരത്തിൽ പറഞ്ഞത് നമുക്ക്. വ്യാമോഹം ബാധിക്കാത്തവരും ബാധിച്ചവരും. ഒരു കൂട്ടർ എങ്ങനെയാണ്? ഒരു കൂട്ടര് ദുർഗാദേവിയുടെ സംരക്ഷണത്തിലായിരിക്കും. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനൊന്നും സാധിക്കുന്നില്ല. വേറൊരു കൂട്ടര് മുക്താത്മാക്കളാണ്. മറ്റൊരു മുക്താത്മാക്കളാണ് ഭഗവാന്റെ രാധാറാണിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കും. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ എന്തൊക്കെ സ്വീകരിക്കാൻ പറഞ്ഞു. പുഷ്പഫലം, ഭക്തിയോടെയും ജലമോ
സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ കൂടി സമർപ്പിക്കണം. ജലമോ ഇലയോ പൂവോ ഫലമോ എന്ത് തന്നെ ആകട്ടെ ഭഗവാൻ അത് സ്വീകരിക്കും. അപ്പൊ സ്നേഹത്തോടെ ഭക്തിയോടെ ആയിരിക്കണം ഭഗവാന് സമർപ്പിക്കേണ്ടതെന്നും പറഞ്ഞു അല്ലെ. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഭക്തിപുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവരെന്നിൽ അധിവസിക്കുന്നു. എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാനില് ഭക്തിപുരസരം ഭഗവാൻ ആരാണോ ഭഗവാനെ പ്രാപിക്കുന്നത് ഭഗവാൻ എല്ലാം നൽകും, ഉള്ളത് നിലനിർത്തുകയും ചെയ്യും. പിന്നെ അത്യന്തം ഒരു ഹീനമായ ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവായിട്ട് കരുതണമെന്ന് സാധുവെന്ന് കരുതണം. കാരണം ഭഗവാന്റെ ഭക്തർക്ക് നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കാൻ പറഞ്ഞു. എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല. പ്രഖ്യാപിക്കാനാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ലാസ്റ്റ് ശ്ലോകത്തിൽ എന്നിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? 34 ശ്ലോകത്തില് എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാൻ എന്നാണ് ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞത് നമ്മളടുത്ത്. അപ്പൊ എപ്പോഴും ഭഗവാനെ മനസ്സിലോർപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കാൻ പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ നമ്മൾ ഭഗവാനിൽ തന്നെ മുഴുകിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി അടുത്ത അധ്യായം വിഭൂതി യോഗം. വിഭൂതി എന്ന് കേട്ടിട്ടുണ്ടോ നമ്മള്? എന്താ വിഭൂതി കേട്ടിട്ടുള്ളത്? ഭസ്മത്തിന് പറഞ്ഞിട്ടുണ്ടോ അല്ലെ? വിഭൂതി കേട്ടിട്ടുണ്ടോ നമ്മള് വിഭൂതി എന്ന് പറഞ്ഞിട്ടല്ലേ? ഇവിടെ വേറെയാണ് വിഭൂതി എന്ന് പറയുന്നത്. വിഭൂതി എന്ന് പറയുമ്പോഴ് നമുക്ക് ഭഗവാൻ നമ്മുടെ മുന്നിൽ ഇപ്പൊ വന്നു നിന്നാലും നമുക്ക് മനസ്സിലാവില്ല അത് ഭഗവാനാണെന്നുള്ളത് അല്ലേ? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ ഭഗവാനാണെന്ന്. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ആയിട്ടില്ല. അത്രയും നമ്മള് ഗ്രഹിക്കാനായിട്ട് സാധിക്കാത്തതുകൊണ്ട് നമുക്ക് അറിയില്ല അത് ഭഗവാനാണ്. നമുക്ക് സാധാരണ ഒരു മനുഷ്യനായിട്ട് നമുക്ക് ആരെ തോന്നുള്ളൂ? ഭഗവാനെ നമുക്ക് തോന്നുള്ളൂ. അപ്പൊ വിഭൂതി എന്ന് പറയുന്നത്, അപ്പൊ ഭഗവാൻ ഇവിടെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത് അങ്ങനെയാണ്. എപ്പോഴും ഭഗവാനെ ഓർക്കണം, എപ്പോഴും ഭഗവാനെ ഓർക്കണം. ഭഗവാനെ ഓർക്കാത്ത ഒരു സമയം പോലും നമ്മുടെ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്നാ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഭഗവാനെ സ്മരിക്കണം, നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കത് ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഭഗവാൻ ഓർക്കണം നമ്മൾ വിചാരിക്കും. പക്ഷെ പ്രവൃത്തി കഴിയുമ്പോഴാണ് നമ്മൾ ഓർത്തില്ല എന്ന് നമുക്ക് ഓർക്കാൻ സാധിക്കുന്നത് അല്ലെ? നമ്മള് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാൻ ഓർത്തിട്ടൊക്കെ ചെയ്യണമെന്ന്. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓർമ്മ വരും, അയ്യോ ഭഗവാനെ ഞാൻ ഓർത്തില്ലല്ലോ എന്ന്. അങ്ങനെയല്ല നമുക്കൊക്കെ സംഭവിക്കുന്നത്. നമുക്ക് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷെ നമ്മൾ എന്താണ് കലിയുഗത്തിലായതുകൊണ്ട് നമുക്ക് കുറേശ്ശെ ഓർമ്മയും ബുദ്ധിയൊക്കെ കുറവാണ് പൊതുവെ. അപ്പൊ ഭഗവാൻ അത് അറിയുന്നത് കൊണ്ട് വിഭൂതി യോഗത്തില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് എന്ത്? വിഭൂതിയിലൂടെ. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ അവതാരങ്ങൾ എന്ന് പറയും, പ്രതിനിധികൾ, അംശങ്ങൾ. അതാണ് എന്ത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഭഗവാന്റെ പ്രതിനിധികൾ. അതാണ് എങ്ങനെയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് എന്ത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കണം. നമുക്ക് ഒന്നും കൂടി പറയാനായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞ എളുപ്പത്തിൽ മനസ്സിലാകും. നമ്മള് 7ാമത്തെ അധ്യായത്തില് നമ്മള് ഭഗവാന്റെ കുറച്ച് കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു, സൂചന തന്നു. ജലത്തിലെ രസം ഞാനാണ് ഭഗവാൻ പറഞ്ഞു അല്ലെ? ജലത്തിലെ രസം ഞാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ് ഭഗവാൻ പറഞ്ഞില്ലേ? ഇപ്പൊ ജലം കുടിക്കുമ്പോ, നമ്മൾ വെള്ളം കുടിക്കുമ്പോ ആ വെള്ളത്തിന്റെ ആ ടേസ്റ്റ്, അപ്പൊ നമ്മളെ മനസ്സിൽ ഇനി എന്ത് വരും? വെള്ളം കുടിക്കുമ്പോ നമുക്ക് ഫീൽ ചെയ്യുമ്പോ ഭഗവാൻ ഓർമ്മ വരും. നമുക്ക് പറഞ്ഞപ്പോ നമ്മൾ ഭഗവാൻ ഓർക്കും. നമ്മള് സൂര്യചന്ദ്രന്റെ പ്രകാശം, അപ്പൊ സൂര്യന്റെ ചന്ദ്രന്റെ പ്രകാശം കാണാൻ ഭഗവാൻ ഓർക്കും, നമുക്ക് സാധിക്കും അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ ഓർക്കാനായിട്ട് ഇപ്പൊ സൂര്യന്റെ ചന്ദ്രന്റെ പ്രകാശം കാണുമ്പോൾ നമുക്ക് ആരെ ഓർമ്മിക്കാൻ പറ്റും? ഭഗവാൻ ഓർക്കാൻ സാധിക്കും. വെള്ളം കുടിക്കുമ്പോ വെള്ളത്തിന്റെ ആ ടേസ്റ്റ് നമ്മളെ മനസ്സിൽ അത് നിൽക്കും. ഇനി അപ്പൊ നമ്മളിങ്ങനെ വെള്ളം കുടിക്കുമ്പോ ആ ടേസ്റ്റ് വരുമ്പോ നമുക്ക് ആരോർക്കും? നമ്മള് ഭഗവാൻ ഓർക്കും. അപ്പൊ ഈ അധ്യായം അതാണ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തില് ഭഗവാൻ അതിനെ കുറിച്ചാണ് പറയുന്നത്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറെ കാര്യങ്ങളിലൊക്കെ ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നുണ്ട്.
അപ്പൊ അത് എന്തൊക്കെയാണെന്നാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തറിയാൻ സാധിക്കും? ഭഗവാന്റെ വിഭൂതി എന്ന് പറഞ്ഞാല് എന്താണെന്ന് മനസ്സിലായ എല്ലാവർക്കും? എന്താണ് വിഭൂതി എന്ന് ഉദ്ദേശിക്കുന്നതെന്ന്? മനസ്സിലായി. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ രീതിയിലുള്ള പ്രതിവിധികൾ അവന്റെ രൂപങ്ങൾ. കാരണം ഭഗവാൻ നമ്മളെ മുന്നിൽ നിന്നാലും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ശക്തി, അതൊക്കെ നമുക്ക് എന്ത് പറയാം? വിഭൂതി എന്നതില് പറയാനായിട്ട് സാധിക്കും. അതാണ്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 10 വിഭൂതി യോഗം. അധ്യായം 10 വിഭൂതി യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമിയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. കൂടെ ഭഗവാൻ എന്താ അർജുനനോട് പറയുന്നത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. അത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ 1-ാമത്തെ അധ്യായത്തില് നമ്മൾ തുടക്കത്തിൽ ഭഗവാൻ പറഞ്ഞു അർജുനന്റെ അടുത്ത്, നീ എന്റെ എന്താ പറയുക സുഹൃത്തും മിത്രവും ഭക്തനും ആയതുകൊണ്ടാണ് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരുന്നത്. 1-ാമത്തേലല്ല 4-ാമത്തേല് പറഞ്ഞു അല്ലെ. ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരുന്നത്? ഭഗവത്ഗീത പറഞ്ഞു തരാനായിട്ട് നിന്നെ തെരഞ്ഞെടുത്തെന്ന് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ കണ്ടു അല്ലെ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാനോട് അർജുനൻ അസൂയ തോന്നാത്തത് കൊണ്ട് അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കണ? ജ്ഞാനത്തെ കുറിച്ച്, ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ച്, ശ്രേഷ്ഠമായ ജ്ഞാനത്തെ കുറിച്ച്, രാജവിദ്യ രാജഗുഹ്യോ നിനക്ക് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണ്? നീ ഒരിക്കലും എന്നോട് അസൂയ തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് നിനക്ക് ഞാനത് പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞു. ഇന്ന് ഭഗവാൻ അർജുനനോട് എന്താ പറയണത്? നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് പറഞ്ഞു തരാം? നിനക്ക് ഞാൻ ഈ ജ്ഞാനം പറഞ്ഞു തരാം. കാരണം സുഹൃത്ത്, നല്ലൊരു സുഹൃത്ത് ഉണ്ടെങ്കിൽ എന്താണ്? നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു നല്ലൊരു സുഹൃത്ത് ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ല, നമ്മൾക്ക് ഒരു സുഹൃത്ത് ഉണ്ടെങ്കിൽ കണ്ണാടി എന്ന് പറയും നമ്മളെ. അതേപോലെ തന്നെ നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ നമ്മുടെ നന്മ ആരാഗ്രഹിക്കും? സുഹൃത്തുക്കൾ ഇങ്ങോട്ട് ആഗ്രഹിക്കും. അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഞാൻ എന്ത് പറഞ്ഞു തരാം? ഈ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. ഇത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാനിപ്പൊ നിനക്കത് ഉപദേശിക്കാനായിട്ട് പോകുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. എന്നിട്ട് എന്താ പറയുന്നത് ഇവിടെ? നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹ്യുദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പോ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാ വിധത്തിലും അവരുടെ ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തി, ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടായതെന്നോ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കും അറിയില്ല, ഋഷികൾക്കും അറിയില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇവരെല്ലാം ആരിൽ നിന്നാണ് ഉണ്ടായത്? ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പൊ ദേവകി മാതാവ് ഭഗവാനെ പ്രസവിക്കുന്ന സമയത്ത് അല്ലെ, ഭഗവാൻ അവതരിക്കുന്ന സമയത്ത്, ദേവകി മാതാവിന്റെ മകനായിട്ട് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് എല്ലാ ദേവീ ദേവതന്മാരെല്ലാവരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് വെച്ചാല് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഭഗവാൻ കൃഷ്ണനായിട്ട് ഭഗവാൻ ഇവര് കാണുന്നില്ല. അപ്പൊ ഇവർക്ക് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭഗവാനെ സ്തുതികൾ ചൊല്ലിക്കൊണ്ട് എല്ലാവരും ഭഗവാനെ കാത്തു നിന്നാ പറയുന്നത്. ദേവകിയും ബാക്കി എല്ലാ ദേവന്മാരും ഭഗവാനെ സ്തുതിച്ച് കീർത്തിച്ചു ഇവിടെ കാത്തുനിന്നു. കാരണം ഭഗവാനെ കാണാനായിട്ട്. ഭഗവാനെ ഏത് രൂപത്തിൽ ഭഗവാനെ കാരണം തന്നെ ആർക്കും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചും വിഭൂതിയെ കുറിച്ചും ഒന്നും ആർക്കും അറിയില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അറിയാത്തത്? എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ എങ്ങനെ കാണുന്ന? എല്ലാവരും ചതുർഭുജരായിട്ടുള്ള നാരായണ രൂപത്തിലാണ് കാണുന്നത് എല്ലാവരും. അപ്പൊ ഏതാ വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയ.
ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളും യോഗാശക്തിയും എല്ലാം ശരിയായിട്ട് ബോധ്യപ്പെട്ടവർക്ക് എന്ത് സാധിക്കും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അതിന് യാതൊരു സംശയവുമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയെ കുറിച്ചും ശരിയായ രീതിയിൽ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ച് തത്വത്തിൽ ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? കലർപ്പില്ലാതെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ എല്ലാവരും മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് ഇനി അടുത്ത ശ്ലോകങ്ങൾ, അടുത്ത 4 ശ്ലോകങ്ങള് 10ാമത്തെ അധ്യായത്തിലെ 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള് ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് പറയുന്നത്. ഈ 4 ശ്ലോകങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നത്? ചതുർശ്ലോകി ഭഗവത്ഗീത. ചതുർ എന്ന് പറയാ, 4 ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് ഈ ശ്ലോകങ്ങൾ അറിയപ്പെടുന്നത്. ഇത് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നറിയപ്പെടാം. ഭഗവത്ഗീതയുടെ സാരമാണ് ഈ 4 ശ്ലോകങ്ങളിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട 4 ശ്ലോകങ്ങളാണ് ഈ 4 ശ്ലോകങ്ങള്. ഭഗവത്ഗീത അകക്കാമ്പ്, ഉൾക്കാമ്പ് എന്ന് പറയാം, ഭഗവത്ഗീതയുടെ സാരമാണെന്ന് പറയാം. ഈ ഭഗവത്ഗീതയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏതിൽ പറയുന്നുണ്ട്? ഈ 4 ശ്ലോകത്തിൽ പറയുന്നതാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട 4 ശ്ലോകങ്ങളാണ്. ഭഗവാനെ കുറിച്ചാണ് നമുക്ക് ഈ 4 ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കി തരുന്നത്. എന്തിലാ? 1ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എന്താണ് പറഞ്ഞത് ഇവിടെ? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ഈ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം, ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും എല്ലാ ലോകത്തിന്റെയും ഉറവിടം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, ഭഗവാനിൽ നിന്നാണെന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര്, എന്താ പറഞ്ഞ ബുദ്ധ എന്ന് പറഞ്ഞ ബുദ്ധ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ബുദ്ധിമാന്മാര്, ബുദ്ധിയുള്ളവര്, വിദ്വാൻമാര്, ഇവര് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കി എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിച്ചു കൊണ്ടിരിക്കും എന്നാണ് 1ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാരായണാത് ബ്രഹ്മാ ജായത്തെ നാരായണാത് പ്രജാപതി പ്രജായത്തെ നാരായണാത് ഇന്ദ്രോ ജായത്തെ നാരായണാത് അഷ്ടവസുവോ ജായന്തെ നാരായണാത് ദ്വാദശ രുദ്രാ ജായന്തെ നാരായണാത് ദ്വാദശാദിത്യ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു, ഈ നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അപ്പൊ എല്ലാവരും ആരിൽ നിന്നാ ജനിച്ചത്? നാരായണനിൽ നിന്നാണ് ജനിച്ചത്. എല്ലാവരും നാരായണനിൽ നിന്നാണ് ജനിച്ചത്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരുടെ രൂപവിസ്തരണാണ്? ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നാരായണൻ, ബ്രഹ്മാവ് നാരായണനിൽ നിന്ന് വന്നു, നാരായണനിൽ നിന്ന് പ്രജാപതികൾ വന്നു, ഇന്ദ്രൻ ഹരേ കൃഷ്ണ, നെറ്റിന്റെ പ്രോബ്ലം ഒന്നുമില്ല പെട്ടെന്ന്. എട്ട് വസുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാവരും ആരിൽ നിന്ന് തന്നെയാണ് ജനിക്കുന്നത്? നാരായണൻ അല്ലെ? ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണം. നമ്മള് പറഞ്ഞു അല്ലെ, നമ്മൾ ഭഗവാൻ കൃഷ്ണന്റെ പുരുഷാവതാരങ്ങൾ 3 നമ്മൾ പറഞ്ഞു. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വരുന്ന 3 പുരുഷാവതാരങ്ങൾ ഓർമ്മയുണ്ടോ? ഇതൊക്കെയാണ് ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു, മൂർത്തികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ആരാണ്? നാരായണ രൂപത്തിലുള്ളത് അല്ലെ. നാരായണ രൂപത്തിൽ ചതുർഭുജധാരിയായിട്ടുള്ള, ചതുർഭുജ രൂപത്തിലാണ് ആര്? നാരായണ രൂപം എന്ന് വെച്ചാൽ ഏതാണ്? ചതുർഭുജധാരിയായിട്ടുള്ള രൂപം, ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാന്റെ രൂപമാണ് ഇത് നാരായണ രൂപം. ഈ നാരായണൻ നിന്നാണ് ബ്രഹ്മാവ് വരുന്നതും പ്രജാപതികള്, ഇന്ദ്രൻ, ഇവരെല്ലാം സൗണ്ട് പറഞ്ഞു മാതാജി, സൗണ്ട് തീരെ പറഞ്ഞു പോയി. എല്ലാവർക്കും ഉണ്ടല്ലോ. സൗണ്ട് ഉണ്ടായിരുന്നല്ലോ. ഇല്ല, കേൾക്കാം, നന്നായി കേൾക്കാം. ഞങ്ങൾക്കൊക്കെ നന്നായി കേൾക്കാം. മാതാജി ഒന്ന് സൗണ്ട് കൂട്ടി നോക്കിയേ. കേൾക്കുന്നുണ്ട്. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നാരായണൻ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചതും പ്രജാപതികൾ ജനിച്ചതും ഇന്ദ്രനും 8 വസുക്കള് 11 രുദ്രന്മാര് 12 ആദിത്യന്മാര് ഇവരൊക്കെ ആരിൽ നിന്നാണ് ജനിച്ചത്? ഈ നാരായണൻ നിന്ന്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ തന്നെ രൂപവിസ്തരണമാണ് ഈ നാരായണൻ. അപ്പൊ എല്ലാവരും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാവരും വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുക. അപ്പൊ എല്ലാത്തിന്റെ ഉറവിടം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. നമ്മളെ 8ാമത്തെ ശ്ലോകത്തില്, ചതുശ്ലോകിയുടെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ട് എന്താണ്? എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണ്, എല്ലാവരും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. 2ാമത്തിൽ എന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. 2ാമത്തിൽ പറയുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ തന്നെ കുടികൊള്ളുന്നതാണ്. അവരുടെ ജീവിതം തികച്ചും എങ്ങനെയായിരിക്കും? ഭഗവാന് വേണ്ടി സമർപ്പിച്ചതായിരിക്കും. ശുദ്ധ ഭക്തന്മാര്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ തന്നെ കുടികൊള്ളും. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, മഹാത്മാക്കളായിട്ടുള്ളവര് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? അവര് എപ്പോഴും ഭഗവാൻ സതതം കീർത്തയന്തോമാം നമ്മൾ പറഞ്ഞ ശ്ലോകം, സതതം കീർത്തയന്തോം. എല്ലാവരും എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞു മഹാത്മാക്കളെ കുറിച്ച്. ഇവിടെയും അത് തന്നെ പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളും. അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. അവരെപ്പോഴും എന്താ തമ്മിൽ കാണുമ്പോൾ എന്തിനെ കുറിച്ച് സംസാരിക്കുന്നത്? എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. അവർ തമ്മിൽ കാണുമ്പോ ഭഗവാനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അവര് ഭഗവാനെ കുറിച്ചുള്ള സംസാരത്തിൽ ഏർപ്പെട്ട് അവർക്ക് പരസ്പരം എന്താകാൻ സാധിക്കും? പരസ്പരം ബോധദീപ്തരാവുക, അവരുടെ ബോധം പ്രകാശിപ്പിക്കാനായിട്ട്, അവർക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. പിന്നെ അവർക്ക് അതിലൂടെ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും കാണുമ്പോ തമ്മിൽ എന്താ സംസാരിക്കുക? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ അവർക്ക് പരസ്പരം ആനന്ദവും അനുഭവിക്കാനായിട്ട്, സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്താണ് 2ാമത്തെ ശ്ലോകത്തില് പറയുന്നത്? ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ആധ്യാത്മിക ഭക്തിയുടെ സേവനം എന്ന് പറയുന്നതിന് ഒരു വിത്ത് പാവാണ്. നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യാണ്? ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ഒരു ബീജാവാപം, ഒരു ബീജം നടാണ് നമ്മളവിടെ, ഒരു വിത്ത് നടാണ് നമ്മള്. അതിനോടാണ് ആര് ഉപമിച്ചിരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും? നമ്മളിപ്പോ ഭക്തിയിലേക്ക് വരുമ്പോ നമ്മളൊരു സ്ഥലത്ത്, ഒരു പാടത്ത് നമ്മൾ വിളയിടുമ്പോ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? അവിടെ കിളച്ച് വൃത്തിയാക്കും അല്ലെ? കിളച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ വിത്ത് നടും നമ്മള്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? വെള്ളം ഒഴിച്ച് അത് നോക്കിക്കൊണ്ടേയിരിക്കുമ്പോ അത് തന്നെത്താനെ വളർന്ന് വരും. അതേപോലെ തന്നെ നമ്മൾ ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ചെയ്യുന്ന ജീവാത്മാവിന്റെ ഹൃദയത്തില് നമ്മൾ എന്ത് ചെയ്യും? ഒരു വിത്ത് നടാണ്. അതിനാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത് ഒരു വിത്തിനോട്. അപ്പൊ ഒരു വിത്ത് നമ്മൾ നട്ടു. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അപ്പൊ ഈ വിശ്വത്തില്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് സഞ്ചരിച്ചു ജീവാത്മാക്കൾക്ക് ഒരു എണ്ണ ഇല്ല. എല്ലാ ഗ്രഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അവരിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. 84 ലക്ഷം ജീവാത്മാക്കള് എല്ലാവരും കൂടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ ഇതെന്താണ്? ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കും ഈ ജീവാത്മാക്കള്. പക്ഷേ അതിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും
ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനുള്ള ഭാഗ്യം ഉണ്ടാകില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമ്മളൊക്കെ അത്രയും ഭാഗ്യമുള്ളവരായതുകൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നത്. പറഞ്ഞത് വിശ്വപ്രപഞ്ചത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എണ്ണമില്ല. കുറച്ചു പേർക്ക് മാത്രം, അവരിൽ കുറച്ചു പേർക്ക് മാത്രമേ ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അങ്ങനെ ആ വിത്ത് നമ്മൾ നട്ടിരിക്കുകയാണ്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. അപ്പൊ വിത്ത് നമ്മൾ നട്ടു, അതാണ് ഭക്തിയുടെ സേവനം. ആ വിത്തിനെ നമ്മൾ എന്ത് ചെയ്യാണ്? വിത്ത് ആ ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് തന്നെ മുളച്ചു വരും. അപ്പൊ നമ്മളൊരു വിത്ത് നട്ടു, നമ്മുടെ ഉള്ളിലെ ഹൃദയത്തിൽ നമ്മൾ വിത്ത് നട്ടു. ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നതാണ് അതിനെ. വിത്ത് നട്ടു. ആ വിത്ത് നട്ടിന് ശേഷം നമ്മൾ അതിന് വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അതാണ് നമ്മുടെ വെള്ളം. നമ്മൾ അതിന് വെള്ളം ഒഴിച്ചു വരുമ്പോ ആ വിത്ത് തന്നെത്താനെ മുളച്ചു വരും. ആ വിത്ത് പതിവായി നനച്ചു കൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ നമ്മള് എന്നും അതിനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ. നമ്മളൊരു വിത്ത് നട്ടു, ആ വിത്തിനെ നമ്മൾ ഡെയിലി നനച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ്? മഹാമന്ത്ര ജപത്തിലൂടെ, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ നമ്മൾ അതിനെ ഡെയിലി നനച്ചുകൊണ്ടിരുന്നാൽ ആ ചെടി എന്താവും? സാധാരണ ചെടികൾ വളർന്നു വരുന്ന പോലെ ഈ ആധ്യാത്മിക ചെടി വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളയ്ക്കും. കാരണം നമ്മള് ഭൗതിക ലോകത്തിലാണ് അല്ലെ. അപ്പൊ നമ്മളെ ഉള്ളിലാണ് വിത്ത് നട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അതെവിടേക്ക് എത്തും? പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസിലെത്തും. അതെവിടേക്ക് എത്തും? ബ്രഹ്മജ്യോതിസിലെത്തും. ബ്രഹ്മജ്യോതിസ് എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ പ്രകാശം. ഭഗവാന്റെ ഫസ്റ്റത്തെ നമ്മൾ പറയണ്ട ബ്രഹ്മജ്യോതി. ഭഗവാന്റെ ആ പ്രകാശത്തിനാണ് എന്ത് പറയുന്നത്? ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതിയിലെത്തും. ആ പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകത്തില്. ആ പരവ്യോമത്തിലും അത് വളർന്ന് എന്ത് ചെയ്യും? ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തിലേക്ക് വരും. അപ്പൊ അവിടെയും അത് വളർന്നിട്ട് എവിടേക്ക് എത്തും? ഭഗവാന്റെ ധാമത്തിലേക്ക് വരും. അവസാനം അത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. ഈ വിധത്തില് ഒരു വൃക്ഷത്തിന്, സാധാരണ ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പൊ നമ്മളെ സാധാരണ വൃക്ഷങ്ങൾക്ക് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ നമ്മൾ എന്നും ജലസേചനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് തുടർന്നുകൊണ്ടേയിരിക്കും? ശ്രവണ കീർത്തനങ്ങളാകുന്ന ജലസേചനം തുടർന്നുകൊണ്ട് പോരണം. അപ്പോഴും നമ്മൾ ഈ ശ്രവണ കീർത്തനങ്ങൾ കൊണ്ടുള്ള ഈ ജലസേചനം തുടർന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് വളമിട്ട് കൊടുക്കും. നമ്മൾ എന്തിലൂടെ? ഭാഗവത ശ്രവണത്തിലൂടെ. ഭഗവത്ഗീത പഠിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? കുറച്ച് വളമിട്ട് കൊടുക്കുക. അപ്പൊ അത് തന്നെത്താൻ എന്ത് ചെയ്യത്? മുളച്ചു വരും. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ച് എന്തിലാ പറയുന്നത്? ചൈതന്യ ചരിതാമൃതത്തില് ഈ ലതയെ കുറിച്ച് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഒരു ബീജം എല്ലാവരും എന്ത് ചെയ്തു? നട്ട് കഴിഞ്ഞു നമ്മുടെ ഉള്ളില്. ഇവിടെ നമ്മളിപ്പോ ഭൗതിക ലോകത്തില് 7ാമത്തെ ലോകം ഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞെന്താണ്? നമ്മുടെ ഹൃദയത്തില് ആ ഭക്തിയുടെ ഒരു ബീജം, ഭക്തിയുടെ സേവനത്തിന്റെ ഒരു ബീജം നമ്മൾ നട്ടു നമ്മൾ അതിന് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ നമ്മൾ അതിന് എന്ത് ഒഴിച്ചു കൊടുക്കുകയാണ്? വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മന്ത്രജപത്തിന്റെ ലൈൻ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതില് ഈ 7ാമത്തെ ഭൂമിയുടെ നേരെ നോക്കിയേ, കാണുന്നുണ്ടോ? ഒരു വെള്ള വര പോലെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ട്. അപ്പൊ കാണുന്നുണ്ട് അല്ലെ? ആ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം നമ്മൾ എന്താ പറഞ്ഞത്? ഫസ്റ്റ് തന്നെ ഈ ഭൗതിക ലോകത്തിന്റെ തോട് പൊളിച്ചു കടക്കുന്നു പറഞ്ഞു അല്ലെ? അത് ഇവിടെ കടക്കാണ്. ഇത് കടന്നു, ഇത് ക്രോസ് ചെയ്ത് പുറത്തേക്ക് പോയി എവിടേക്ക് എത്തി? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഇതാണ് ബ്രഹ്മജ്യോതി. ഈ ബ്രഹ്മജ്യോതി കടന്നു. ബ്രഹ്മജ്യോതി ഭഗവാന്റെ പ്രകാശം, വൈകുണ്ഠ ലോകത്തിലെ പ്രകാശം, അതാണ് ഈ ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി കടന്ന് എവിടേക്ക് എത്തി? ഈ വൈകുണ്ഠ ലോകത്തിലെത്തി. ഇവിടെ എത്തിപ്പോ വൈകുണ്ഠ ലോകത്തിലെത്തി. ഇവിടെ നിന്നും അത് പോകാണ്. ഇവിടെ നമുക്ക് കാണാൻ, ചെറുതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് അത് പോയിട്ട് എവിടേക്ക് എത്താണ്? ഇവിടെ കാണുന്നുണ്ടോ ഈ ലൈൻ പോകുന്നത്? നമ്മൾ എവിടേക്ക് എത്താണത്? ഗോലോക വൃന്ദാവനത്തിലെത്തി ഭഗവാന്റെ പാദങ്ങളില് വന്നിട്ട് ശരണം ചെയ്യും, ആശ്രയിക്കും, ഭഗവാന്റെ പാദത്തിൽ വരും. അപ്പോ
നമ്മള് ഈ നാമജപം നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടുന്ന് ഈ ഭൗതിക ലോകത്തിലിരിക്കുന്ന നമ്മള് നാമം ജപിക്കുമ്പോ ഇതിങ്ങനെ ഒരു ലൈനായിട്ട് പോകുന്നുണ്ട് അല്ലെ. അതിങ്ങനെ പോയിട്ട് ഹരേകൃഷ്ണ മഹാമന്ത്രം ഇതിലേ കടന്നു വൈകുണ്ഠ ലോകങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മജ്യോതിയിലെത്തി. ഈ ബ്രഹ്മജ്യോതിയിൽ നിന്ന് എവിടേക്ക് എത്താണത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില്. എങ്ങനെ എത്താൻ സാധിക്കുന്നത്? ഇത്രയും ദൂരം പോവാനായിട്ട് എങ്ങനെ പറ്റുന്ന? നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? നമ്മള് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? അതിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് നമുക്കൊന്ന് എന്തിട്ട് കൊടുക്കുക? വളം ഇട്ട് കൊടുക്കുക. അത് ചെയ്തുകൊണ്ടിരുന്നാല് എന്ത് വരും? അത് തന്നെത്താനെ മുളച്ച് വരും എന്നാണ് അതില് പറയുന്നത്. അപ്പൊ നമുക്ക് അതെന്തിനാ പറയുന്നത്? അത് പറയുന്നത് ചൈതന്യ ചരിതാമൃതത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്നതിന് ഡീറ്റെയിൽ ആയിട്ട് ഈ ലതയെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്തിനാ പറയുന്ന? ചൈതന്യ ചരിതാമൃതം. അത് നമ്മുടെ PhD ലെവൽ പുസ്തകമാണ്. ഡിഗ്രിയും കഴിഞ്ഞ് PGയും കഴിഞ്ഞ് PhD ആണ് വരുന്നത്. അതിപ്പോ നമ്മള് ഭഗവത്ഗീത ഡിഗ്രി ലെവല്, PG ലെവൽ വന്നിട്ട് ഭാഗവതം PhD ലെവലാണ് ഇത് ചൈതന്യ ചരിതാമൃതം. അപ്പോൾ അതിലെത്തുമ്പോ നമുക്ക് അതിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ശ്ലോകം, ചതുശ്ലോകിയില് മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാം സതത യുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇതില് ഭഗവാൻ പറയുന്നത് ആരാണോ പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവര്, ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നത് ആരാണോ അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകുമെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ ഭക്തിയോടുകൂടി പ്രേമഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് തന്നെയാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണോ നമുക്കത് ചെയ്യേണ്ടത്, അതിനുള്ള ബുദ്ധി ഏത് വഴി കൂടെ പോകണം, അല്ലെങ്കിൽ എവിടെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള ബുദ്ധി ആര് തന്നെയാ നൽകുന്നത്? നമുക്ക് ഭഗവാൻ തന്നെയാണ്. നമ്മൾ പറയും ഒരു ഗുരുവിനെ ആഗ്രഹിക്കുമ്പോ നമ്മൾ തേടി പോകേണ്ട, ഗുരു നമ്മുടെ മുന്നിൽ എത്തുന്നു പറയും എപ്പോഴും. അതെന്തുകൊണ്ടാണ്? അപ്പൊ അത് നമ്മളെ മുന്നിൽ എത്തിക്കുന്നത് ആരാണ്? നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാനാണ് അതൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒന്നുകൂടി ക്ലിയർ ആക്കി തരാണ്. നമുക്കൊരു ആധ്യാത്മിക ഗുരു ഉണ്ട്, വിശ്വാസിനായ ഒരു ഗുരുവിനെ നമുക്ക് കിട്ടി. പിന്നല്ല നമ്മളൊരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അവര് പറയുന്നതൊന്നും നമുക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിനുള്ള ബുദ്ധിശക്തി നമുക്ക് ഇല്ല എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ പക്ഷെ നമുക്ക് ആഗ്രഹം ഉണ്ട് അറിയാനായിട്ട്, പക്ഷെ അവര് പറയുന്നത് നമുക്ക് അത്രയും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ നമ്മുടെ ചൈത്യഗുരുവായിട്ട് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ ആര് നൽകും? ഭഗവാൻ തന്നെ നമുക്ക് നൽകും. നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമുക്കൊരു ഗുരു ഉണ്ട്, നമ്മളൊരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവര് പറയുന്നത്, അതിൽ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഇല്ല, മുന്നേറാൻ നമുക്കുള്ള ശക്തി ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ ചൈത്യഗുരു ആയിരുന്നു കൊണ്ട് അന്തര്യാമിയായിട്ടിരുന്ന് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ എന്ത് സാധിക്കും? പ്രയാസം കൂടാതെ തന്നെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ അതിന് മാർഗനിർദ്ദേശം നൽകുമ്പോൾ ആ ഭക്തനും എന്ത് സാധിക്കും? ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. അപ്പൊ അതിനൊരു യോഗ്യത പറയുന്നുണ്ട്. എന്താണ്? ഒന്ന് ഭഗവാനെ കൃഷ്ണാവബോധത്തോടെ ജീവിക്കാം, പിന്നെ ഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്യുക. ഇത് രണ്ടുമാണ് അതിനാവശ്യമായ യോഗ്യത. ഒന്ന് കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുക. ഇത് രണ്ടുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. അപ്പൊ ഭക്തൻ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കണം. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഭക്തൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാം. അതെങ്ങനെയായിരിക്കണം? പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ഭക്തിപരമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? പ്രേമപൂർവം ഭഗവാൻ
നമുക്ക് വേണ്ട കാര്യങ്ങൾ ഭഗവാൻ തരുന്നു പറഞ്ഞു അല്ലെ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന് സേവനം ചെയ്യുക. അതാണ് പറഞ്ഞിരിക്കുന്ന യോഗ്യത. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യണം. അത് നമ്മൾ പ്രേമപൂർവ്വമായിരിക്കുകയും വേണം ചെയ്യേണ്ടത്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് പുരോഗതിക്ക് എന്താണ് ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം ആര് തന്നെ നൽകും? കൃഷ്ണൻ തന്നെ നൽകും, ഭഗവാൻ തന്നെ നൽകുന്ന പറയണത്. ഇപ്പൊ നമുക്ക് ഭക്തി ആത്മസാക്ഷാത്കാരം നേടണമെന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് അതിനുള്ള ബുദ്ധിയില്ല, ബുദ്ധിശക്തി ഇല്ല. പക്ഷെ നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ സന്നിധി പോകുന്നതിനുള്ള അവസരം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും. നമ്മള് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ആര് തന്നെ ചെയ്യുന്നുണ്ട്? ഭഗവാൻ തന്നെ ചെയ്യും. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, ഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്യുക. ഇത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒന്ന് കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നു, ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത ശ്ലോകത്തിൽ, 4ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അങ്ങനെയുള്ളവരില് സവിശേഷ അനുകമ്പയോടെ ഭഗവാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഭഗവാൻ ഇത്തരത്തിലുള്ളവരില് ഭഗവാൻ എന്ത് ചെയ്യും? അവരില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട്, അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ സ്ഥാനം പിടിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ തമസിനെ ഭഗവാൻ അകറ്റിക്കളയും. എന്നിട്ട് അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഉള്ളില് ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് അവിടെ എന്ത് കളയും? അജ്ഞാനം, അറിവില്ലായ്മ, അജ്ഞാനം. അതെന്താണ്? ഇരുട്ടാണ്, തമസ് ഇരുട്ടാണ്. ആ ഇരുട്ട് ഇല്ലാതാക്കിയിട്ട് അവിടെ വെളിച്ചം ഭഗവാൻ പകരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലും കൂടി പറയുന്നുണ്ട്, ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. അപ്പൊ ജീവിതത്തില് നമുക്ക് വേണ്ട ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെ കുറിച്ച് ഒരു ഭക്തൻ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠയും ഭക്തന് ആവശ്യമില്ല. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ നമ്മുടെ ഉള്ളിലെ അന്ധകാരം മാറിക്കഴിഞ്ഞാല് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരും. അപ്പൊ നമ്മുടെ ഒരു ഭക്തന്റെ ഹൃദയത്തിലുള്ള അന്ധകാരം ഇല്ലാണ്ടായി കഴിഞ്ഞാല് ഭക്തൻ എന്ത് ചെയ്യും? അന്ധകാരം മാറിക്കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടല്ല. ജ്ഞാനം നേടുമ്പോഴാണ് എന്ത് പോകുന്നത്? അന്ധകാരം, ഇരുട്ട് പോകുന്നത്. അപ്പോ ഭഗവാനെ കുറിച്ച് അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ സന്തുഷ്ടനായി കഴിഞ്ഞാല് ആ ഭഗവാൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ, ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അതെന്താണ് പറയണപ്പോ? ഈ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ സാരം എന്ന് പറയുന്നത് ഇതാണ്. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ സാധിക്കും. അപ്പൊ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാനായിട്ട് സാധിക്കും. ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. അപ്പൊ ആ ഭക്തന് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും സാധിക്കും. സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകും. അപ്പൊ എല്ലാം ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ഭക്തൻ എങ്ങനെയായി? ഫ്രീ ആയിട്ട് മാറി. ഭൗതികമായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നെല്ലാം ആ ഭക്തൻ തികച്ചും മുക്തൻ. ആ ഭക്തൻ എന്ത് ചെയ്താൽ മാത്രം മതി? ഇരുന്നിട്ട് കൃഷ്ണാവബോധത്തോടു കൂടി ഭഗവത് സേവനങ്ങൾ ചെയ്യുക എന്ന് മാത്രം ചെയ്യുക. അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ആര് നിറവേറ്റി തരും? ഭഗവാൻ നിറവേറ്റി തരും എന്നാണ് ഭഗവാനോട് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഉപദേശങ്ങളുടെ സാരം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഈ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. 8, 9, 10, 11 4 ശ്ലോകങ്ങള്. അതില് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഭഗവാൻ പറഞ്ഞ അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തത ഇതി മത്വ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിത. ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തിൽ പറഞ്ഞു മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. എന്താ സംഭവിക്കുന്നവിടെ? ഭഗവാന്റെ ഭക്തന്മാര് തമ്മിൽ കാണുമ്പോ ശുദ്ധ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ചുള്ള
ഭഗവാനെ കുറിച്ചായിരിക്കും അവർ സംസാരിക്കുന്നത്. അപ്പോ തമ്മിൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവരിൽ എന്താണ് തുഷ്യന്തിച്ച രമന്തിച്ച, അവര് തമ്മില് സന്തോഷവും ആനന്ദവും അനുഭവിക്കും എന്നാണ്. പരസ്പരം ബോധദീപ്തരാകുന്നു, സന്തോഷവും ആനന്ദവും അനുഭവിക്കുന്നു എന്നാണ് രണ്ടാമത്തേല് പറയണത്. മൂന്നാമത്തേല് പറഞ്ഞ എന്താണ്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേനു മാമോപയാന്തിതേ. അങ്ങനെ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. അപ്പൊ എങ്ങനെ ഭഗവാനെ പ്രാപിക്കണമെന്ന് ഉള്ള ബുദ്ധി ആര് തന്നെ തരും? നമുക്ക് ഭഗവാൻ തന്നെ തരും. നമ്മുടെ ബുദ്ധി ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അപ്പൊ നമുക്ക് കിട്ടുന്ന ബുദ്ധി ആര് തരുന്നതാണ്? ഭഗവാൻ തരുന്നതാണ്. ഇനി ലാസ്റ്റിൽ എന്താ പറഞ്ഞത്? തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അങ്ങനെ സവിശേഷ അനുകമ്പയോട് അങ്ങനെയുള്ളവരിൽ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് എന്ത് ചെയ്യും? അവരുടെ ഉള്ളിലെ അജ്ഞാനം ഇല്ലാതാക്കി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും. ഈ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നതാണ്. ആ ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പാണ് ഈ 4 ശ്ലോകങ്ങള്. ഇത് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ സാരമാണ്. നമുക്കിപ്പോ ഈ 700 ശ്ലോകം നമുക്ക് വായിക്കാൻ സാധിക്കില്ലെങ്കിൽ ഡെയിലി ഈ 4 ശ്ലോകം നമ്മൾ ഡെയിലി വായിക്കുന്നത് നല്ലതാണ്. മനസ്സിലായ എല്ലാവർക്കും ഈ 4 ശ്ലോകങ്ങള്? ഇനി ഇത് കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത് ഇവിടെ ഭഗവാന്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്താമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാ പ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ ഇത് കേട്ടപ്പോ അർജുനന് ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഈ 4 ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ, അർജുനന്റെ മനസ്സിൽ വന്ന ആ ഭഗവാനോടുള്ള ഒരു എന്താ പറയാ ആദരവ്, അത് എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയണില്ല. അപ്പൊ ഭഗവാനോട് എന്താ പറയണത്? അങ്ങ് പരബ്രഹ്മമാണ്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമം അങ്ങാണ്, പവിത്രമായതും അങ്ങാണ്, നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. പിന്നെ സനാതനനാണ് അങ്ങ്, അഭൗതികനാണ് അങ്ങ്, ആദി പുരുഷനാണ് അങ്ങ്, അജനാണ്, ജനനമില്ലാത്തവനാണ്, മഹാനുമാണ് അങ്ങ്. ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ദേവർഷിയായിട്ടുള്ള നാരദനിൽ നിന്നും അസിതൻ, ദേവലൻ, വ്യാസൻ, ഈ പറഞ്ഞ ഋഷിമാരൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങ് സ്വയം അതെന്നോട് വ്യക്തമായിട്ടും ഇപ്പൊ അങ്ങ് എന്നോട് സ്വയം പറഞ്ഞു തരാണ്. എന്നോട് ഇത് വ്യക്തമായിട്ട് ഇപ്പൊ അങ്ങ് എന്നോട് പറഞ്ഞു തരുന്നു. അങ്ങ് ഇപ്പൊ സ്വയം എന്നോട് ഇത് വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് അങ്ങ്, പരമമായ ധാമവും അങ്ങാണ്, പവിത്രമായതും നിരപേക്ഷ തത്വവും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ് എന്ന്. അപ്പൊ ഇത് ആരൊക്കെ പറയുന്നുണ്ട്? ദേവർഷിയായിട്ടുള്ള നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരൊക്കെ ഉന്നി പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങ് സ്വയം എന്നോട് ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നു എന്നിവിടെ ആര് പറയാണ്? ഇവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. എന്നിട്ട് എന്താ അർജുനൻ പറയുന്നത്? വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണോത്തോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പോൾ അർജുനൻ പറയാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും അർജുനന് ഭഗവാന്റെ വാക്കുകൾ കേൾക്കും തോറും അത് ആസ്വദിക്കാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും മതി വരുന്നില്ല. ഇത് കേട്ടിട്ടും അർജുനന് അത് മതി വരുന്നില്ല. അത് വീണ്ടും വീണ്ടും ആസ്വദിക്കാനായിട്ട്, അമൃതത്തെ ആസ്വദിക്കാനായിട്ട് ആർക്ക് തോന്നാണ്? ഇവിടെ അർജുനന് തോന്നാണ്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ ഈ യൗകിക പ്രഭാവത്തെ കുറിച്ച് വീണ്ടും വിശദമായിട്ട് വിവരിച്ചു തന്നാലും. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയുന്നതാണ്, എനിക്ക് വിശദമായിട്ട് അങ്ങയെ പറ്റി, അങ്ങയെ വിഭൂതികളെ കുറിച്ചൊക്കെ വിശദമായി വിവരിച്ചു തന്നാലും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്.
ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ആസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ശരി, നിന്റെ ആഗ്രഹമല്ലേ, ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. പക്ഷേ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം അത് വിസ്തരിക്കുകയാണെങ്കിൽ അതിലൊരിക്കലും എന്തുണ്ടാവില്ല, അവസാനം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുന്നത് അത്രയുണ്ട്. അപ്പൊ അതുകൊണ്ട് വിസ്തരിച്ച് പറയുകയാണെങ്കിൽ അതിനൊരിക്കലും അവസാനം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അതില് പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. ഈ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയുന്നതിന് ആദ്യം തന്നെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പോൾ ആദ്യം തന്നെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഞാൻ ആരാണ്? എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാറ്റിന്റെയും ആദ്യവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഏത് വിഷ്ണുമൂർത്തിയായിട്ടാണ് ഇരിക്കുന്നത്? ഏത് വിഷ്ണുമൂർത്തിയാണത് പരമാത്മാവായിട്ട് വരുന്നത് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന? ക്ഷീരോദകശായി വിഷ്ണു അല്ലെ. ക്ഷീരോദകശായി വിഷ്ണു നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ആദ്യം പറയുന്ന അർജുനനോട് അതാണ്, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാത്തിന്റെയും തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നു. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതില് കുറെ ഉണ്ട് ഭഗവാന്റെ വിഭൂതികൾ, മുഴുവൻ അത് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ശ്ലോകങ്ങൾ ഇല്ല അതില്, മീനിങ് മാത്രം നമുക്ക് വായിച്ചിട്ട് പോകാം. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാനെ എങ്ങനെയാണ് ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത്, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില്, അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത് എന്ന് പറഞ്ഞു. ഇവിടെ പറയണത് ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ ആരാണ്? വിഷ്ണുവാണ്. 12 ആദിത്യന്മാരില് വിഷ്ണു എന്ന് പറയുന്ന ആദിത്യൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മരുത്തുക്കളിൽ മരീചി ഭഗവാന്റെ പ്രതിനിധിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഞാനാണ് എന്ന് പറയുന്നത്. മരുത്തുക്കളിൽ, മരുത്ത് എന്ന് വെച്ചാൽ കാറ്റ്, വായു, ഇതില് മരീചി ഭഗവാന്റെ പ്രതിനിധിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. വേദങ്ങളിൽ സാമവേദം ഭഗവാനാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ജീവഗണങ്ങളിൽ ജീവചൈതന്യം, ജീവാത്മാക്കളിലുള്ള ജീവചൈതന്യം, അവബോധം, അതാരാണ്? അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. 11 രുദ്രന്മാര്. ആ 11 രുദ്രന്മാരില് ശിവൻ ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിലെ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളിൽ അഗ്നി, 8 വസുക്കളില് അഗ്നി ഭഗവാന്റെ പ്രതിനിധിയാണ്. പർവ്വതങ്ങളിൽ മേരുപർവ്വതം ഭഗവാനാണ്. അപ്പൊ പർവ്വതങ്ങളിൽ ആരാണ്? മേരുപർവ്വതം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. അടുത്തത്, ഹേ അർജുന, പുരോഹിത ഹരേ കൃഷ്ണ. നേരത്തെ പറഞ്ഞ മരുത്തുക്കളിൽ മരീചി, അപ്പൊ മരുത്ത് എന്ന് പറയുമ്പോ എന്താണ്? വായു. മാരീചന ഉദ്ദേശിക്കുന്നത്? മരീചി. മരുത്തുക്കളിൽ ഇവിടെ നമ്മൾ പറഞ്ഞത് 23 അല്ലെ. രുദ്രന്മാരിൽ വെച്ച് ശിവൻ, 11 രുദ്രന്മാര്. ആ 11 രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ ആരാണ്? കുബേരനാണ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് പറയുന്നത്. ആരെയാണ്? കുബേരൻ എന്ന് വെച്ചാല് ഭണ്ഡാര സൂക്ഷിപ്പുകാരൻ, ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ വന്നിട്ട് ഇവിടെ പറഞ്ഞ വസുക്കളിൽ കുബേരനും, വസുക്കളിൽ അഗ്നി,
അഷ്ടവസുക്കൾ 8 വസുക്കളിലെ അഗ്നി ഭഗവാന്റെ പ്രതിനിധിയാണ്. പർവ്വതങ്ങളില് മേരു പർവ്വതം ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. പിന്നെ പുരോഹിതന്മാരിൽ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയനാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ പുരോഹിതന്മാരിൽ പ്രധാനിയായിട്ടുള്ളത് ആരാണ്? ഇവിടെ പറഞ്ഞ ബൃഹസ്പതി എന്ന് പറയുന്നത് ആരാണ്? ഇന്ദ്രന്റെ പുരോഹിതനാണ്. ആ ബൃഹസ്പതി പുരോഹിത ശ്രേഷ്ഠനായിട്ടുള്ള ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയൻ എന്ന് വെച്ചാല് മഹാദേവന്റെയും പാർവതി ദേവിയുടെയും പുത്രനായിട്ടുള്ള സ്കന്ദൻ അല്ലെങ്കിൽ കാർത്തികേയൻ സേനാധിപൻ. ആ സേനാധിപനായിട്ടുള്ള കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അടുത്തത് മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിലെ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഇവിടെ എന്താ പറഞ്ഞ? മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ആരാണ്? ഭൃഗുമഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ വന്നിട്ട് സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളില് ഓംകാരം ഭഗവാന്റെ പ്രതിനിധിയാണ്. യജ്ഞങ്ങളില് ഭഗവാൻ തിരുനാമ ജപമാണ്. സ്ഥാവരങ്ങളിൽ ഭഗവാൻ ആരാണ്? ഹിമാലയമാണ്. സ്ഥാവരങ്ങളില് ഭഗവാൻ ഹിമാലയമാണ്. ഈ വൃക്ഷങ്ങളിൽ ഭഗവാൻ ആരാണ്? അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചാല് അരയാൽ വൃക്ഷം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ദേവർഷിമാരിൽ നാരദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗന്ധർവന്മാരിൽ ചിത്രരചനും യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഭഗവാനാണ്. അപ്പൊ ഗന്ധർവന്മാരില് ചിത്രരഥൻ, യോഗസിദ്ധി നേടിയിട്ടുള്ളവരില് കപില മുനി ഭഗവാന്റെ പ്രതിനിധിയാണ്. അശ്വങ്ങളിൽ ഭഗവാൻ ഉച്ചൈസ്രവസ് എന്ന് വെച്ചാല് അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ നിന്നും വരുന്ന കുതിരകളിൽ ഭഗവാൻ ആരാണ്? ഉച്ചൈസ്രവസ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പൊ ആനകളിൽ ആരാണ്? ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം ഭഗവാന്റെ പ്രതിനിധിയാണ്. മനുഷ്യരില് ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. മനുഷ്യരിലെ രാജാവാണ് ഭഗവാന്റെ പ്രതിനിധി. ആയുധങ്ങളിൽ വജ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പശുക്കളില് സുരഭി പശു ഭഗവാന്റെ പ്രതിനിധിയാണ്. ജനനഹേതുക്കളില് കാമദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. സർപ്പങ്ങളില് വാസുകി ഭഗവാനാണ്. അപ്പൊ സർപ്പങ്ങളില് വാസുകി ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളില് അനന്തനാണ് ഞാൻ. ഇവിടെ അനേകം ഫണങ്ങളുള്ള നാഗങ്ങളിൽ ആരാണ്? അനന്തൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലജീവികളിൽ ആരാണ്? വരുണൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിതൃക്കളില് അര്യമാവ്. അപ്പൊ അര്യമാവാണ് പിതൃലോകത്ത് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നത് അര്യമാവ്. ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമരാജനും ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഇനി 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ദൈത്യന്മാരെന്ന് വെച്ചാല് അസുരന്മാരിൽ ഞാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? പ്രഹ്ലാദ മഹാരാജാവിനെ പ്രതിനിധീകരിക്കുന്നു. കീഴ്പ്പെടുത്തുന്നതില് കാലം ഭഗവാന്റെ പ്രതിനിധിയാണ്. വന്യമൃഗങ്ങളിൽ സിംഹം എന്റെ പ്രതിനിധിയാണ്. പക്ഷികളിൽ ഗരുഡനും ഞാനാണ്. പക്ഷികളിൽ ഞാൻ ആരാണ്? ഗരുഡനാണ്. കീഴ്പ്പെടുത്തുന്നതിൽ കാലം ഞാനാണ്. പിന്നെ വന്യമൃഗങ്ങളിൽ ആരാണ് ഭഗവാൻ? സിംഹമാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഇനി സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനവും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്ക വിഷയങ്ങളിൽ നിർണയ സത്യവും ഞാനാണ്. അപ്പൊ ശാസ്ത്രങ്ങളിൽ എന്താണ്? ആധ്യാത്മിക ശാസ്ത്രങ്ങള് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. തർക്കശാസ്ത്രങ്ങൾ വരുമ്പോ അവിടെ എന്താണ്? ആ നിർണയ സത്യം അതാരാണ്? ഭഗവാനാണ്. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ് സമാസവും ഞാനാണ്. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അക്ഷരങ്ങളില് ആകാര മന്ത്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സമാസങ്ങളില് ദ്വന്ദ് സമാസമാണ് ഭഗവാൻ. അനവസാനമായ കാലവും ഭഗവാനാണ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്നു. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാല് 4 മുഖമുള്ള ബ്രഹ്മാവിനെ, ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ബ്രഹ്മാവ്
10 മുഖമുള്ള ബ്രഹ്മാവൊക്കെ ഉണ്ട്, ഒരു മുഖമുള്ള ബ്രഹ്മാവ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് 4 മുഖമുള്ള ബ്രഹ്മാവാണ് ആരെ പ്രതിനിധീകരിക്കുന്നത്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. ഭഗവാൻ 4 മുഖമുള്ള ബ്രഹ്മാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ മാതാജി ഒരു സംശയം, സമാസങ്ങളിൽ എന്നറിയുന്നത് എന്താണ്? സമാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതായത് സുഖവും ദുഃഖവും എന്താ പറയണ, അങ്ങനെ 2 കാര്യങ്ങൾ വരുന്നത് ഇങ്ങനെ അങ്ങനെ പറയണത്. അപ്പൊ ദ്വന്ദ്വ സമാസം അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതായത് ഇതാണോ അതാണോ എന്നുള്ളൊരു കാര്യം വരില്ലേ, അങ്ങനത്തെ അത്. അപ്പൊ അതില് ഭഗവാൻ ദ്വന്ദ്വ സമാസമാണെന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവ് ഭഗവാനാണെന്ന് പറഞ്ഞു. ഇനി സർവസംഹാരിയായ മരണം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. സ്ത്രീകളിൽ കാണുന്ന യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, പിന്നെ ക്ഷമ, ഇതെല്ലാം ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. സ്ത്രീകളിൽ കാണുന്ന ബുദ്ധിശക്തി, ഓർമ്മ, കീർത്തി, ഇതൊക്കെ ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെ അടുത്തതിൽ എന്താ പറയുന്നത്? സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം. സാമവേദ സൂക്തങ്ങളിൽ എന്താണ് ഭഗവാൻ? ബൃഹത് സാമം. ബൃഹത് സാമം എന്ന് വെച്ചാല് ആകർഷകമായിട്ടുള്ളത്, പാതിരാത്രിയിൽ പാടുന്നതായിട്ടുള്ള ഒരു ഗീതമാണ് എന്ത്? ബൃഹത് സാമം. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നതാണ്. മാസങ്ങളില് മാർഗശീർഷ മാസം, അതായത് നവംബർ ഡിസംബർ മാസങ്ങള്, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഋതുക്കളില് വസന്തം ഭഗവാനെ പ്രതിനിധിക്കുന്നതാണ്. അപ്പൊ അവിടെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, പിന്നെ മാസങ്ങളില് മാർഗശീർഷ മാസം. മാർഗശീർഷ മാസം എന്ന് പറയുന്നത് ഏതാണ്? നവംബർ ഡിസംബർ മാസങ്ങൾ, അതായത് ധാന്യങ്ങളൊക്കെ വിളഞ്ഞ് കൊയ്ത്ത് നടക്കുന്ന കാലം, എല്ലാവരും സ്വാഭാവികമായിട്ട് സന്തുഷ്ടരായിരിക്കുന്ന സമയം, അത് ആ മാസം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഋതുക്കളില് വസന്തം. വസന്തകാലം എന്താണ്? എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സമയമാണ് അല്ലെ? അതായത് ചെടികളും പൂക്കളൊക്കെ നന്നായിട്ട് തഴച്ചു വളർന്ന് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്ന സമയം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അതാണ് വസന്തകാലം എന്ന് പറയാം. ഭഗവാന്റെ ലീലകൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളതും ഈ സമയത്താണെന്ന് പറയാം. അപ്പൊ അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. അപ്പൊ വഞ്ചകന്മാരുടെ ചൂതുകളി അതെന്നാരാണ്? ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ് അതും ഭഗവാനാണ്. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ എന്തിന്റെ ജയം? നല്ല ഉദ്യമങ്ങൾ. സദുദ്യമം എന്ന് വെച്ചാൽ നല്ല ഉദ്യമങ്ങള്. ശക്തന്മാരുടെ കരുത്ത് അതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി വൃഷ്ണികുലത്തിൽ ഭഗവാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഭഗവാൻ അർജുനനാണ്. മുനികളിൽ ഭഗവാൻ വ്യാസദേവനും ചിന്തകരിൽ ഭഗവാൻ ഉശനാകവിയുമാണ്. ചിന്തകരിൽ ഭഗവാൻ ഉശനാകവിയാണ്. ഉശനാകവി എന്ന് വെച്ചാൽ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യര്. ശുക്രാചാര്യര് വൃഷ്ണികുലം എന്ന് പറയുന്നതോ? വൃഷ്ണികുലത്തിൽ ഭഗവാൻ വൃഷ്ണികുലത്തിലാണ് പിറന്ന കുലം. ഭഗവാന്റെ കുലാണ് വൃഷ്ണികുലം. യദുകുലം, വൃഷ്ണികുലം എന്നൊക്കെ പറയില്ലേ? അപ്പൊ അതിൽ വൃഷ്ണികുലത്തിലാണ് ഭഗവാൻ പിറന്നത്. വൃഷ്ണികുലത്തിൽ വാസുദേവനാണ്. വൈഷ്ണവകുലം. വൈഷ്ണവകുലം അല്ല, വൃഷ്ണികുലം. കേൾക്കുന്നുണ്ടല്ലോ എല്ലാവർക്കും? ആരോ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടത്? കേൾക്കുന്നു. കേൾക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ വൃഷ്ണികുലത്തിൽ ഭഗവാൻ വാസുദേവനെ പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ അവതരിക്കുന്നത് വാസുദേവനായിട്ട്, ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കുന്നത് വൃഷ്ണികുലത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. യദുകുലോ വൃഷ്ണികുലോ 2 കുലം പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതില് പാണ്ഡവരിൽ ഭഗവാൻ അർജുനനെ പ്രതിനിധീകരിക്കുന്നു. മുനികളിൽ ഭഗവാൻ വ്യാസദേവനെ, പിന്നെ ചിന്തകരിൽ ഉശനാകവിയാണ് ഭഗവാൻ. ഉശനാകവി എന്ന് വെച്ചാല് അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരെ പ്രതിനിധീകരിക്കുന്നു. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം എന്ന് വെച്ചാല് ശിക്ഷ കൊടുക്കുക, അത് ഭഗവാനാണ്. വിജയം കാംക്ഷിക്കുന്നവരിൽ നീതി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഗോപ്യങ്ങളില് മൗനം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. നമുക്ക് മൗനം, ശ്രവണം, ധ്യാനം ഇതൊക്കെ ഗോപ്യങ്ങളിൽ പറയുന്നതില് അതില് മൗനം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജ്ഞാനികളുടെ ജ്ഞാനവും ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. പിന്നെ ഭഗവാൻ പറയുന്നത് എന്താണ്? അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? പ്രദാനം ചെയ്തത് ഭഗവാനാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്ക് ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഞാൻ ഇല്ലാതെ, എന്നെ കൂടാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാ ഭൂതങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഞാനാണ് എന്ന് അർജുനനോട് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നു.
ഇനി എന്താ അടുത്തതിൽ ഭഗവാൻ പറയുന്നത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുത്തേശഥാ പ്രോക്ത വിഭൂതിർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യമായ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പോ എന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനമില്ല. ഞാനിപ്പോ ഈ പറഞ്ഞത് മുഴുവൻ എന്താണ്? എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രം ഞാനിപ്പോ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇതൊരു സൂചനയാണ് ഭഗവാൻ അർജുനന് കൊടുത്തതെന്ന് ഇവിടെ ഭഗവാൻ പറയണം. കാരണം ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇനി എന്താ ഭഗവാൻ പറയുന്നവിടെ? യത് വിഭൂതി മത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തുമായിട്ടുള്ളത്, നമ്മളെ ഭയങ്കര ഐശ്വര്യ ഗുണങ്ങളായിട്ടുള്ളത്, സുന്ദരമായിട്ടുള്ളത്, തേജസ്സുറ്റതായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നമ്മൾ എന്ത് മനസ്സിലാക്കണം? അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതായത് സാധാരണയിൽ നിന്ന് കുറച്ചും കൂടി അസാമാന്യമായ വിധത്തില് ഐശ്വര്യമുള്ളതായിട്ടോ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുള്ളതായിട്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതെന്ത് മനസ്സിലാക്കാം? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു അംശമാണ്, കണികയിൽ നിന്ന് അത് ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. നമുക്കിവിടെ 3 ഉദാഹരണങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് മയില്, നമുക്കറിയാലേ അത്രയും ഭംഗിയുള്ളൊരു പക്ഷിയാണ് മയില്. അതുപോലെ തന്നെ കുയിലിന്റെ നാദം, കുയിലിന്റെ സൗണ്ട് നാദം, അപ്പൊ അത്, പിന്നെ അതുപോലെ തന്നെ സൂര്യകാന്തി പൂക്കള്, അത് ഒക്കെ എന്താണ്? ഇതൊക്കെ ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നമുക്ക്. അഥവാ ബഹുനൈ തേന കിംഞാതേനാതവാർജുന വിഷ്ടപ്യാഹമിദം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഇവിടെ ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ചത്തില് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണെന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ, അപ്പൊ ഈ മഹാപ്രപഞ്ചത്തെ നിലനിർത്തുന്നത് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്നാ പറയുന്നത്. അപ്പൊ അത്ര സർവവ്യാപിയാണ് ഭഗവാൻ. ഈ പ്രപഞ്ചത്തില് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അപ്പൊ ഇത്രയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താ വേണ്ടത്? എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാല്ലേ നമുക്ക്? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാന്നാണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാർക്കും മഹർഷിമാർക്കും ആർക്കും അറിയാം. ഋഷിമാർക്കും കുറിച്ചും അറിയില്ല. എന്തുകൊണ്ടാണ് അറിയാത്തത് അവർക്ക്? അവര് ഭഗവാനിൽ നിന്നും ഉത്ഭവിച്ചവർ. ഭഗവാനിൽ നിന്നായതുകൊണ്ട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് യോഗശക്തികളെ കുറിച്ചും ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കും? കലർപ്പില്ലാത്ത ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. കലർപ്പില്ലാതെ അവര് ഭഗവത് സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുന്നു. ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 8, 9, 10, 11. 8, 9, 10, 11 ചതുശ്ലോകി ഭഗവത്ഗീത. നമ്മള് 700 ശ്ലോകം നമുക്ക് ഡെയിലി വായിക്കാൻ പറ്റില്ല നമുക്ക് എന്നും, അല്ലെ? അല്ലാത്തവര് നമുക്ക് എന്ത് ചെയ്യാം? ഈ 4 ശ്ലോകങ്ങൾ ഇതിന്റെ അർത്ഥവും കൂടി മനസ്സിലാക്കുക. 4 ശ്ലോകങ്ങളുടെ ഒന്ന് എന്നെന്താ പറഞ്ഞത്? എല്ലാത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്. അത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അടുത്തതില് ഭഗവാൻ എന്താ പറഞ്ഞത്? എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. തമ്മിൽ എന്ത് ചെയ്യും? അവര് കാണുമ്പോ അവര് തമ്മില് ഇതേക്കുറിച്ച് തന്നെ ഭഗവാനെ കുറിച്ച് തന്നെ സംസാരിക്കും. അവർക്ക് എന്ത് സംഭവിക്കും? അതോടെ അവർക്ക് സംതൃപ്തിയും ആനന്ദവും ഉണ്ടാവും.
അതോട് പറഞ്ഞ തുഷ്യന്തീച്ച രമന്തിച്ച അവര് തമ്മില് പരസ്പരം സംസാരിക്കുമ്പോ അവർക്ക് സംതൃപ്തിയും ആനന്ദവും ഉണ്ടാവും. സംതൃപ്തിയും അവർക്ക് കിട്ടും. അടുത്തിൽ എന്ത് പറഞ്ഞു? പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം അവർക്ക് ഞാൻ നൽകും. നൽകും ഭഗവാൻ തന്നെ നൽകും. ആവശ്യമില്ല, ആ ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് നൽകും. ലാസ്റ്റിൽ എന്ത് പറഞ്ഞു ഭഗവാൻ? അവരിൽ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനമായ തപസ്സിനെ അകറ്റും. നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്ന ഭഗവാൻ ആ ചൈത്യഗുരുവായിട്ട് ഇരുന്നു കൊണ്ട് നമ്മുടെ ഉള്ളില് അജ്ഞാനത്തെ മാറ്റി അവിടെ എന്തിന്റെ ദീപം തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം. അതാണ് ഈ 4 ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് നമ്മൾ സേവനം ചെയ്യുക. അതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ 4 ശ്ലോകം ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ബീജാവാപത്തോട്. നമ്മൾ എന്തുകൊണ്ട് നനയ്ക്കും? നാമജപം കൊണ്ട്, കൃഷ്ണനാമജപം മഹാമന്ത്രം കൊണ്ട്, മന്ത്രജപം കൊണ്ട് നമ്മൾ അതിനെ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അത് കായ്ച്ച് അത് എവിടേക്ക് എത്തും? ഭഗവാന്റെ പാദത്തിലെത്തും. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? എല്ലാറ്റിന്റെയും സ്ഥാനം ഭഗവാനാണ്. ഭഗവാനെ ഭജിച്ച് ഭഗവാൻ സേവനം പ്രേമപൂർവമത്തോടെ ചെയ്യണം. അതായത് നമ്മളെ ജീവിതത്തിൽ വേണ്ട ഭൗതിക ആവശ്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉത്കണ്ഠയുടെ ആവശ്യമില്ല. നമ്മുടെ ഹൃദയത്തിലുള്ള അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാല് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ ആ സേവനത്തിൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങൾ. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരമായിട്ട് ഭഗവാൻ പറയുന്നത്. യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? നാമജപയജ്ഞം, സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ചതുർമുഖനായ ബ്രഹ്മാവ്. ബ്രഹ്മാവിനെ. 41ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ ഉദ്ഭവിച്ച് ഭഗവാൻ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചത്. സൃഷ്ടി. അത് സാധാരണ നിന്ന് അസാമാന്യമായത് എന്ത് കണ്ടാലും എന്താണ്? ഭഗവാന്റെ തേജസ്. 12ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എങ്ങനെയാണ് അർജുനെ സ്തുതിക്കുന്നത്? ഭഗവാനെ പരംബ്രഹ്മം, പരമം പവിത്രം, ആദിപുരുഷൻ, ശാശ്വതം, അജൻ, വിഭു, മഹാനുമാണ് നാരദനും അസിസ്റ്റന്റ്. പരംബ്രഹ്മം പരംധാമ, പവിത്രം, പരമം ഭവാൻ, പരമം ഭവാൻ അല്ലെ? പുരുഷൻ, ശാശ്വതം, ദിവ്യം, ആദിദേവ, അജം, വിഭും. പരബ്രഹ്മ, പരംധാമ, പവിത്രം, പരമം ഭവാൻ ഭഗവാനെ കുറിച്ച് പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് ഇത്രയും 4 ശ്ലോകങ്ങൾ കേട്ടപ്പോ അർജുനന് ഭഗവാൻ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് പറയേണ്ടതെന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ പറഞ്ഞതാണ് പരബ്രഹ്മം, പരംധാമം, പവിത്രം, പരമം ഭവാൻ ഭഗവാനോട് പറയുന്നത് അർജുനന്. ഭഗവാനെ